ഹലോ എവ്രി വൺ, വെൽക്കം ടു അവർ ചാനൽ. ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഷവർമയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ചിക്കൻ്റെ റെസിപ്പി മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള പീത്ത ബ്രെഡിൻ്റെയും മയണീസ്, തഹിനി, ഫ്രഞ്ച് ഫ്രൈസ് ഇതിൻ്റെ എല്ലാം റെസിപ്പി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മയണീസ് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. മിക്സിയിലേക്ക് 3 വെളുത്തുള്ളി, 1 മുട്ട, 1 ടീസ്പൂൺ വിനിഗർ അല്ലെങ്കിൽ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മിക്സിയിൽ അടിക്കുക. മിക്സിയിൽ അടിയുന്നതിനിടയിൽ നമുക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കട്ടിയാവുന്നത് വരെ മിക്സിയിൽ അടിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് തഹിനി ഉണ്ടാക്കാം. തഹിനി ഉണ്ടാക്കാൻ ആദ്യം ഒരു ഫ്രൈ പാനിലേക്ക് വെളുത്ത എള്ളിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലൊരു ഫ്രഷ് മണം വരുന്നത് വരെ, നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ നമുക്കിത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ടൊരു മിക്സിയിലേക്ക് മാറ്റി ആവശ്യത്തിന് ഒലിവ് ഓയിലും ചേർത്ത് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ടെടുക്കാം. ഷവർമക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ക്യാബേജ് കട്ട് ചെയ്തിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, കുക്കുംബേഴ്സ് ചെറിയ കഷ്ണങ്ങളാക്കി, എന്നിട്ട് അതിലേക്ക് ടൊമാറ്റോസ് നല്ലോണം ചെറുതായി എരിഞ്ഞത് ഇട്ട് കൊടുത്തു, എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തതാണ്. ഫ്രഞ്ച് ഫ്രൈസിന് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം നല്ല നീളത്തിലായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ 2 പ്രാവശ്യം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഫുള്ള് പോയതിന് ശേഷം ഒരു ടവലെടുത്ത് നല്ല ഉണക്കിയതിന് ശേഷം ഡീപ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ആദ്യം നമുക്ക് ഈസ്റ്റിനെ ആക്ടിവേറ്റ് ചെയ്യാം. അതിന് 2 ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് ഇളം ചൂട് വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് മാറ്റി നിർത്താം. എന്നിട്ട് നമ്മുടെ മൈദയിലേക്ക് ഈസ്റ്റ് മിക്സ്ചർ ഇട്ട് നല്ലോണം കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഇട്ട് നല്ലോണം കുഴച്ചുകൊണ്ടിരിക്കുക. കുഴക്കുന്നതിനിടയിൽ നമുക്ക് 2 ടീസ്പൂൺ ഒലിവ് ഓയിലും ചേർക്കാം. നമ്മുടെ മാവ് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് കുഴച്ചുകൊണ്ടിരിക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ ഒലിവ് ഓയിലും ചേർത്ത് എല്ലാ സൈഡിലേക്കും ആക്കിയതിന് ശേഷം ഒരു 3-4 മണിക്കൂർ നമുക്കിതൊന്ന് മാറ്റിവെക്കാം. നമ്മൾ മാറ്റിവെച്ച മാവ് ഡബിളായിട്ടുണ്ട് സൈസ്, അപ്പോൾ നമുക്കിതിന് ഓരോ ബോൾസ് ആക്കിയിട്ട് മാറ്റിയിട്ടെടുക്കാം. ഓരോ ബോൾസ് നമുക്ക് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് തടിയും പാടില്ല, ഒരുപാട് തിന്നും ആവരുത്. അങ്ങനെ നമ്മൾ പരത്തിയ എല്ലാ പീത്ത ബ്രെഡും നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ എല്ലാം റെഡി ആയതിനു ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പീത്ത ബ്രെഡിലേക്ക് ലേശം തഹിനി ആദ്യം സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് മയോണീസ്. മയോണീസൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ്, ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇടാം, കുറച്ച് ഇഷ്ടമുള്ള ആൾക്കാർ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ വെജിറ്റബിൾസും പിന്നെ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും ഒക്കെ ഇട്ടിട്ട് നല്ലോണമെന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ, ടേക്ക് കെയർ, സ്റ്റേ സേഫ്.